സ്ക്വിഡ് സ്റ്റീൽ ഓർഡറിൽ ഇന്ന് ഇന്ത്യൻ മാർക്കറ്റിലെ ഏറ്റവും വലിയൊരു മൊണോപോളി കമ്പനിയാണ് ബോബ്കാറ്റ് എന്ന് പറയുന്നത്. ഇന്ത്യൻ മാർക്കറ്റിലെ ഏറ്റവും കൂടുതൽ ഒരു സെയിലും നടക്കുന്നത് ബോബ്കാറ്റ് മെഷീൻസുകളിലാണ്. നമ്മളുടെ ബോബ്കാറ്റ് മെഷീൻസുകൾ നിങ്ങൾ കണ്ടതുപോലെ വളരെ അധികം അറ്റാച്ച്മെന്റ്സും കാര്യങ്ങളും ഈ ഒരു സെഗ്മെന്റിലേക്ക് ഇറക്കിയിട്ടുണ്ട്. അങ്ങനെ ബോബ്കാറ്റിന്റെ തന്നെ ഏറ്റവും പുതിയ ഇന്നോവേഷനായ ഒരു റിമോട്ട് കൺട്രോൾഡ് സ്ക്വിഡ് സ്റ്റീൽ ഓർഡറാണ് നമ്മൾ ഇന്ന് ഈ പരിചയപ്പെടാൻ പോകുന്ന ബോബ്കാറ്റ് A650 എന്ന് പറഞ്ഞ ഈ ഒരു മോഡൽ മെഷീനാണ് ബോബ്കാറ്റിന്റെ റിമോട്ട് കൺട്രോൾ ഓപ്പറേറ്റഡ് മെഷീൻ. ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന S650 മെഷീൻ റിമോട്ട് ഓപ്പറേറ്റഡ് ആണ്. റിമോട്ട് ഓപ്പറേറ്റഡ് തന്നെ സ്പെഷ്യൽ റിമോട്ട് കൺട്രോൾ സിസ്റ്റം ഒന്നും വേണ്ട. നമ്മുടെ മൊബൈൽ ഫോണിൽ ആപ്പിൾ ഫോണിൽ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഒരു 100 മീറ്റർ വരെ. അത് എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചില സ്ഥലത്ത് ഓപ്പറേറ്റേഴ്സിന് സേഫ് അല്ലാത്ത ലൊക്കേഷൻസ് ഉണ്ടെങ്കിൽ അവിടെ മെഷീൻ യൂസ് ചെയ്യാനായിട്ടാണ് റിമോട്ട് ഓപ്പറേറ്റഡ് മെഷീൻ. അപ്പോൾ ഈ മെഷീനിൽ സാധാരണ നമ്മുടെ മാനുവൽ മെഷീനിൽ ചെയ്യുന്ന എല്ലാ ഓപ്പറേഷൻസും ട്രാവലിംഗ്, മെഷീൻ റൊട്ടേറ്റ് ചെയ്യുന്നത്, അതുപോലെ അറ്റാച്ച്മെന്റ് ഓപ്പറേറ്റ് ചെയ്യുന്ന എല്ലാം ഈ മൊബൈൽ ഫോണിലെ ആപ്ലിക്കേഷൻ വഴി നമുക്ക് ചെയ്യാവുന്നതാണ്. അപ് ടു 100 മീറ്റർ വരെ നമുക്ക് ഡിസ്റ്റൻസിൽ നിന്നിട്ട് ഓപ്പറേറ്റർക്ക് ചെയ്യാവുന്നതാണ്.